കർണനും അർജുനനും കുരുക്ഷേത്ര യുദ്ധത്തിലെ ഏറ്റവും മികച്ച പോരാളികൾ. കർണൻ സ്വന്തം ജ്യേഷ്ഠനാണെന്നറിയാതെ പോരാടിയ അർജുനനും എന്നാൽ അർജുനൻ അനുജനാണെന്ന് അറിഞ്ഞിട്ടും സുഹൃത്തായ ദുര്യോധനോടുള്ള കടപ്പാടിനാൽ സഹോദരങ്ങളോട് തന്നെ പോരാടേണ്ടി വന്ന കർണനും ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയ 17-ാം നാളിലെ പോരാട്ടം കുരുക്ഷേത്രത്തിലെ ഏറ്റവും ഭയാനകരമായിരുന്നു. നരൻ എന്ന മഹർഷിയുടെ പുനർജന്മമായിരുന്നു അർജുനൻ എന്ന് വ്യാസ മഹർഷി മഹാഭാരതത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കർണന്റെ മുൻജന്മത്തെപ്പറ്റി മഹാഭാരതത്തിൽ ഒരു വിവരണവും നൽകുന്നില്ല. ദമ്പോദ്ഭവന്റെയും സഹസ്രകവചന്റെയും പേരുകൾ കർണന്റെ മുൻജന്മവുമായി ബന്ധപ്പെടുത്തി പറയുന്നു. ആ കഥ മറ്റൊരു വീഡിയോയിൽ പറയാം. പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന അർജുനന്റെയും കർണന്റെയും മുൻജന്മത്തെപ്പറ്റിയുള്ള കഥ. ഏവർക്കും ഇതിഹാസ എപ്പിക്കിലേക്ക് സ്വാഗതം. കർണന്റെയും അർജുനന്റെയും പൂർവജന്മത്തെപ്പറ്റിയുള്ള ഒരു കഥ പത്മപുരാണം 14-ാം അധ്യായത്തിൽ ഇപ്രകാരം കാണുന്നു. ഒരിക്കൽ മഹാദേവനും ബ്രഹ്മാവും തമ്മിൽ ഒരു മത്സരമുണ്ടാവുകയും മഹാദേവൻ ബ്രഹ്മാവിൻ്റെ ഒരു തല നുള്ളിക്കളയുകയും ചെയ്തു. ശിരസ് അറുക്കപ്പെട്ടപ്പോൾ കോപാകുലനായി തീർന്ന ബ്രഹ്മാവിൻ്റെ നെറ്റിമേൽ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞു. ബ്രഹ്മദേവൻ ആ വിയർപ്പുതുള്ളികൾ വടിച്ച് നിലത്തെറിഞ്ഞു. ആ വിയർപ്പുതുള്ളികളിൽ നിന്ന് 1000 കവചവും വില്ലും ആവനാഴിയും ധരിച്ച ഒരു പുരുഷൻ ഉയർന്നു വന്നു. അയാളായിരുന്നു സ്വേദജൻ. ഞാൻ എന്തു ചെയ്യണമെന്ന് ആ പുരുഷൻ ബ്രഹ്മാവിനോട് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് മഹാദേവനെ നശിപ്പിക്കുവാൻ ആ രൂപത്തോട് കൽപ്പിച്ചു. സ്വേദജൻ ബ്രഹ്മാവിനെ വണങ്ങി വില്ലുയർത്തി ശരവും കൈക്കൊണ്ട് മഹാദേവനെ അന്വേഷിച്ച് യാത്രയായി. ആ ഉഗ്ര പുരുഷനെ കണ്ട് സകല ദേവകളും ഭയന്നു. സ്വേദജൻ മഹാദേവനെ തിരക്കി കൈലാസത്തിലെത്തിയപ്പോൾ അവിടെ മഹാവിഷ്ണുവും ഉണ്ടായിരുന്നു. ആ ഉഗ്ര പുരുഷനെ കണ്ട് മഹാവിഷ്ണു ഹുങ്കാരമിട്ടു. ആ ഹുങ്കാരത്തിൻ്റെ ആഘാതത്തിൽ സ്വേദജൻ മയങ്ങി വീണു. ഈ സമയം മഹാദേവൻ തൻ്റെ കപാലം നീട്ടിയപ്പോൾ മഹാവിഷ്ണു തൻ്റെ വലത്തെ കൈ ഭിക്ഷയായി കപാലത്തിലിട്ടു. പരമശിവൻ തൻ്റെ ത്രിശൂലം കൊണ്ട് ആ കൈയിൽ കുത്തി. അപ്പോൾ ആ തൃക്കൈയിൽ നിന്ന് രക്തം തീജ്വാല പോലെ പുറപ്പെട്ട് പരമശിവന്റെ കപാലത്തിൽ വീണു തുടങ്ങി. ആ രക്തം 50 യോജന നീളത്തിലും 10 യോജന വണ്ണത്തിലും സഹസ്രം ദിവ്യവർഷം പ്രവഹിച്ചുകൊണ്ടിരുന്നു. ഇത്രയും കാലവും കപാലത്തിൽ ഭിക്ഷയും വാങ്ങിക്കൊണ്ട് നിന്ന പരമശിവനോട് മഹാവിഷ്ണു പാത്രം നിറഞ്ഞില്ലയോ എന്ന് ചോദിച്ചു. മഹാദേവൻ കപാലത്തിൽ നോക്കിയിട്ട് നിറഞ്ഞു എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു രക്തധാരയെ ഉപസംഹരിച്ചു. പിന്നീട് മഹാവിഷ്ണു കാണെ മഹാദേവൻ ആ രക്തത്തെ 1000 ദിവ്യവത്സരം കണ്ണുകൊണ്ട് നോക്കി കൈകൾ കൊണ്ട് ഇളക്കി. ആ രക്തം ക്രമേണ ഒരു കുമിളയായി തീർന്നു. അപ്പോൾ അഗ്നിക്കൊത്ത തേജസ്സുള്ള സഹസ്രബാഹുവായ ഒരു പുരുഷൻ കപാലത്തിൽ കാണപ്പെട്ടു. അയാൾ കിരീടവും ആവനാഴിയും വില്ലും ധരിച്ചിരുന്നു. ആ അത്ഭുത പുരുഷനായിരുന്നു രക്തജൻ. ഈ രക്തജൻ നരൻ എന്ന മഹർഷിയുടെ അംശാവതാരമായിരുന്നു. രക്തജനെ നോക്കി മഹാദേവൻ മഹാവിഷ്ണുവിനോട് ഇങ്ങനെ പറഞ്ഞു, ദേവ, നരൻ തന്നെയാണ് ഈ പരമാസ്ത്രജ്ഞനായ പുരുഷൻ. നിങ്ങൾ ഇരുവരും നരനാരായണന്മാർ എന്ന് വിളിക്കപ്പെടും. ദേവകൾക്ക് വേണ്ടിയുള്ള യുദ്ധം, ലോക സംരക്ഷണം എന്നിവയിൽ ഈ നരൻ അങ്ങേക്ക് സുഹൃത്തായിത്തീരും. അസുരന്മാരെ വധിക്കുവാൻ അങ്ങയെ സഹായിക്കും. ഈ മഹാബുദ്ധിമാൻ ലോകത്തിൽ ജ്ഞാനപരീക്ഷയിൽ വിജയം നേടിയ മഹർഷിയായിത്തീരും. അങ്ങയുടെ ബാഹുരക്തത്തിൻ്റെയും എൻ്റെ നോട്ടത്തിൻ്റെയും തേജസ്സുകൾ ചേർന്നതിൽ നിന്നും ഉത്ഭവിച്ച ഇവൻ യുദ്ധത്തിൽ ശത്രുക്കളെ കൊന്നൊടുക്കും. രക്തജൻ തൊഴുകൈകളോടെ ശങ്കരനാരായണന്മാരെ സ്തുതിച്ചു. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച രക്തജനോട് മഹാദേവൻ ആജ്ഞാപിച്ചു, ബ്രഹ്മാവ് സ്വന്തം തേജസ്സുകൊണ്ട് സൃഷ്ടിച്ചവനാണ് ഈ 1000 പടച്ചട്ടുകളോടുകൂടി പിറന്ന സ്വേദജൻ. ഇവനെ ധനുർധരനായ നീ വധിക്കുക എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ അന്തർധാനം ചെയ്തു. വിഷ്ണുവിൻ്റെ ഹൂങ്കാരത്തിൽ മയങ്ങിക്കിടന്ന സ്വേദജനെ രക്തജൻ ഇടംകാൽ കൊണ്ട് ചവിട്ടി ഉണർത്തി. അതോടുകൂടി ആ കരുത്തനായ ധനുർധാരി ചാടി എഴുന്നേറ്റു. ഉടനെ സ്വേദജനും രക്തജനും തമ്മിൽ ഉഗ്രമായ യുദ്ധം തുടങ്ങി. ബ്രഹ്മാവിൻ്റെ തേജസ്സിൽ നിന്ന് ഉത്ഭവിച്ച സ്വേദജനും വിഷ്ണു മഹേശ്വരന്മാരുടെ ചൈതന്യത്തിൽ നിന്നും പിറന്ന രക്തജനും തമ്മിലുള്ള ആ പോരാട്ടം 2 ദിവ്യ സംവത്സരം നീണ്ടുനിന്നു.
അപ്പോഴേക്കും സ്വേദജന്റെ 1000 പടച്ചട്ടകൾ നശിച്ച് ഒരെണ്ണം മാത്രം അവശേഷിച്ചു. രക്തജന്റെ 1000 കൈകളിൽ 2 എണ്ണം മാത്രം ശേഷിച്ചു. ഇവർ ഈ നിലയിൽ കാണപ്പെട്ടപ്പോൾ വിഷ്ണു ബ്രഹ്മദേവനോട് പറഞ്ഞു, അങ്ങയുടെ പുരുഷനെ രക്തജൻ വധിക്കുമോ? ഇത് കേട്ടപ്പോൾ ജാള്യതയോടുകൂടി ബ്രഹ്മദേവൻ പറഞ്ഞു, അടുത്ത ജന്മത്തിൽ വധിച്ചേക്കാം. ശരി, അങ്ങനെയാകട്ടെ എന്ന് മഹാവിഷ്ണുവും പറഞ്ഞു. അതിനുശേഷം വിഷ്ണു ഭഗവാൻ അപ്പോഴും പോരാടിക്കൊണ്ടിരുന്ന സ്വേദജനോടും രക്തജനോടും പറഞ്ഞു, അടുത്ത ജന്മത്തിൽ കലി ദ്വാപരയുഗ സന്ധിയിൽ ഒരു മഹായുദ്ധമുണ്ടാകും. അതിൽ നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടും. ഇപ്പോൾ യുദ്ധത്തിൽ നിന്നും പിന്മാറുക. അനന്തരം മഹാവിഷ്ണു ആദിത്യ ഭഗവാനെയും ഇന്ദ്രദേവനെയും വിളിച്ച് ഇങ്ങനെ അരുൾ ചെയ്തു, അല്ലയോ സൂര്യഭഗവാനെ, ഈ സ്വേദജനെ ദ്വാപരയുഗാവസാനത്തിൽ ദേവകാര്യത്തിന് വേണ്ടി സ്വപുത്രനായി ഭൂമിയിൽ പുനർജനിപ്പിക്കുക. യദുകുലത്തിൽ ശൂരൻ എന്നൊരു മഹാബലവാനുണ്ടാകും. അയാൾക്ക് പൃഥ എന്ന് അതിസുന്ദരിയായ മകൾ ജനിക്കും. ആ സൗഭാഗ്യവതിക്ക് ദുർവാസാവ് ഏതാനും മന്ത്രങ്ങൾ വരമായി കൊടുക്കും. അവ കൊണ്ട് ആ രാജ്ഞി ഏതൊരു ദേവനെ ആവാഹിക്കുമോ ആ ദേവനിൽ നിന്ന് അവൾക്ക് പുത്രനുണ്ടാകും. ഒരിക്കൽ ഋതുകാലത്ത് അവൾ അങ്ങയെ മന്ത്രത്താൽ ആവാഹിക്കും. അപ്പോൾ കന്യകയായ അവളിൽ ഇവൻ വസുഷേണൻ എന്ന പുത്രനായി ജനിക്കും. ഇത് കേട്ട് മഹാവിഷ്ണുവിനെ വണങ്ങിക്കൊണ്ട് സൂര്യദേവൻ പറഞ്ഞു, ഭഗവാനെ, കന്യകയിൽ അതീവ ബലവാനും കവചകുണ്ടലങ്ങളോട് കൂടിയവനും ദാനധർമ്മിയുമായ ഇവൻ സൂര്യപുത്രനായി പിറവിയെടുക്കും. അവനെ കർണൻ എന്ന് ലോകം വിളിക്കും. അവൻ്റെ ദാനകർമ്മത്തെ ലോകം വാഴ്ത്തും. പ്രപഞ്ചത്തിലെ സകലതിനും ഊർജം നൽകുന്ന എൻ്റെ പുത്രനായി പിറക്കുന്ന ഇവൻ സർവശാസ്ത്ര അസ്ത്രവിദ്യകളിലും അതീവ കേമനായിത്തീരും. ഇത്രയും പറഞ്ഞതിന് ശേഷം സൂര്യദേവൻ അന്തർദാനം ചെയ്തു. അതിനുശേഷം മഹാവിഷ്ണു ഇന്ദ്രദേവനോട് ഇങ്ങനെ പറഞ്ഞു, രക്തജനെ ഭവാൻ ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ തൻ്റെ അംശമായി ഭൂമിയിൽ പുനർജനിപ്പിക്കുക. സൗഭാഗ്യവതിയായ കുന്തിയെയും മാദ്രിയെയും വേട്ട പാണ്ഡു മഹാരാജാവ് ഒരിക്കൽ കാട്ടിലേക്ക് പോകും. അന്ന് അദ്ദേഹത്തിന് മുനിശാപം ഉണ്ടാവുകയും അതുമൂലം അദ്ദേഹം ശതശൃംഗ പർവ്വതം പ്രാപിക്കും. അവിടെ വെച്ച് കുന്തി മാതാവ് ദുർവാസാവിൽ നിന്ന് ലഭിച്ച മന്ത്രത്താൽ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഭവാൻ രക്തജനെ പുത്രനായി അവൾക്ക് നൽകുക. ഇത് കേട്ട ഇന്ദ്രൻ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, കഴിഞ്ഞ മന്വന്തരത്തിൽ 27-ാം യുഗത്തിൽ അങ്ങ് രാവണനെ വധിച്ച് ദേവകൾക്ക് പീഡ തീർക്കുന്നതിനു വേണ്ടി രാമനായി അവതരിച്ചപ്പോൾ സൂര്യപുത്രനായ സുഗ്രീവനെ സഹായിക്കാനായി എൻ്റെ പുത്രനായ ബാലിയെ ചതിയാൽ വധിച്ചു. അതിനാൽ രക്തജനെ ഇനിയും എൻ്റെ പുത്രനാക്കുവാൻ എനിക്ക് ആഗ്രഹമില്ല. ഇത് കേട്ട് മഹാവിഷ്ണു ബാലിയെ വധിച്ച തെറ്റിൻ്റെ പ്രായശ്ചിത്തത്തിനു വേണ്ടി ഇന്ദ്രപുത്രനായി ജീവിക്കുന്ന രക്തജന്റെ തോഴനായി ഇരുന്നു കൊള്ളാമെന്ന് സമ്മതിച്ചു. മഹാവിഷ്ണുവിൻ്റെ ആവശ്യപ്രകാരം സ്വേദജനും രക്തജനും തമ്മിലുള്ള പോരാട്ടം അവർ ഇരുവരും അവസാനിപ്പിച്ചു. പിന്നീട് ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ സ്വേദജൻ സൂര്യദേവന്റെ പുത്രനായി കവചകുണ്ടലങ്ങളോടുകൂടി ഭൂമിയിൽ പിറന്നു. അവനെ ലോകം കർണൻ എന്ന് വിളിച്ചു. രക്തജൻ ഇന്ദ്രന്റെ പുത്രനായി അർജുനനായും മഹാവിഷ്ണു ശ്രീകൃഷ്ണനായും പിറന്നു എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു.